ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കിയെങ്കിലും കൂത്തുപറമ്പിൽ നിയന്ത്രണങ്ങൾ തുടരും. കെട്ടിട നിർമ്മാണ സാമഗ്രി കടകൾ, അക്ഷയ സെന്റർ, കണ്ണട, മൊബൈൽ ഷോപ്പ് കടകൾ ആഴ്ചയിൽ ഒരു ദിവസം പ്രവർത്തിക്കും. ഹോം ഡെലിവറി തുടരും. നഗരസഭ കോവിഡ് അവലോകന യോഗത്തിന്റേതാണ് തീരുമാനം. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഹൃദ്യ ചേരും. ഹൃദ്യ, എന്തൊക്കെയാണ് യോഗത്തിന്റെ മറ്റു തീരുമാനങ്ങൾ? അക്ഷയ്, കൂത്തുപറമ്പിനെ ഹോട്ട്സ്പോട്ടിൽ നിന്ന് നീക്കം ചെയ്തെങ്കിലും ജില്ല റെഡ് സോണിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ നിയന്ത്രണങ്ങളിൽ തുടരാൻ തന്നെയാണ് തീരുമാനം. ചെറിയ ചെറിയ ഇളവുകൾ നൽകിയിട്ടുണ്ട്. നഗരസഭാ ചെയർമാൻ എം സുകുമാരന്റെ നേതൃത്വത്തിൽ നഗരസഭയിൽ നടന്ന അവലോകന യോഗത്തിലാണ് ഇത്തരത്തിൽ ചെറിയ ഇളവുകൾ നൽകിയത്. ഇളവുകൾ യഥാക്രമം ഇങ്ങനെയാണ്. മൊത്തം വ്യാപാര സ്ഥാപനങ്ങളിൽ 5 കടകൾ തുറക്കാൻ അനുമതിയുണ്ട്. രാവിലെ 7 മണി മുതൽ രാവിലെ 9:30 വരെ മാത്രമാണ് ഈ കടകൾ പ്രവർത്തിക്കുക. അതുപോലെ ചില്ലറ അനാദി കച്ചവടം തിങ്കൾ മുതൽ ബുധൻ വരെ ഒരു കടകളും അതിനുശേഷം ബാക്കിയുള്ള ദിവസം വ്യാഴം മുതൽ ശനി വരെ വേറെ കടകളും തുറക്കാനാണ് അനുവാദം നൽകിയിരിക്കുന്നത്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് അനാദി കച്ചവടത്തിനുള്ള കടകൾക്ക് പ്രവർത്തനാനുമതി ഉള്ളത്. അതുപോലെ ചിക്കൻ കടകൾ തുറക്കാൻ ഒരു അനുവാദം നൽകിയിട്ടുണ്ട്. ഒരു ദിവസം 4 കടകൾ എന്ന രീതിയിലാണ് തുറക്കുക. രാവിലെ 6 മണി മുതൽ രാവിലെ 9:30 വരെയാണ് ഇതിന് ഒരു പ്രവർത്തന അനുമതി നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ ഒരു 4 കടകളും പിന്നീട് ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ മറ്റു 4 കടകൾക്കും തുറക്കാനാണ് അനുവാദം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കടകൾ 3 കടകൾക്ക് തുറക്കാൻ അനുമതിയുണ്ട്. ഇതിന്റെ സമയക്രമം എങ്ങനെയെന്നാൽ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് പ്രവർത്തന അനുമതി നൽകിയിരിക്കുന്നത്. മൊബൈൽ ഫോൺ വർക്ക് ഉള്ള കടകൾ, അതായത് മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട കടകൾ തുറക്കാൻ തിങ്കളാഴ്ച മാത്രമാണ് അനുവാദം ലഭിച്ചിരിക്കുന്നത്. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ഈ കടകൾ പ്രവർത്തിക്കുന്നതാണ്. ഹോട്ടലുകളിൽ പാർസൽ സർവീസുകൾ മാത്രമാണ് ലഭ്യമാവുക. അതുകൊണ്ട് തന്നെ ഹോട്ടലുകൾ, അതായത് 4 ഹോട്ടലുകൾ തുറക്കാൻ നഗരസഭാ പരിധിയിലെ അനുവാദം നൽകിയിട്ടുണ്ട്. ഇതിന്റെ സമയക്രമം എങ്ങനെയെന്നാൽ രാവിലെ 11 മണി മുതൽ രാത്രി 7 മണി വരെയാണ് പ്രവർത്തിക്കുക. അതായത് നോമ്പ് തുറവിഭവങ്ങളടക്കം തയ്യാറാക്കുന്നതിനും മറ്റും വേണ്ടിയും ാണ് ഇത്തരത്തിലൊരു ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ കണ്ണടിയും മറ്റും വിൽക്കുന്ന കടകൾ ബുധനാഴ്ച ദിവസം മാത്രമാണ് പ്രവർത്തനാനുമതി. രാവിലെ 8 മണിക്ക് തുറക്കുന്ന കട ഉച്ചയ്ക്ക് 2 മണിയാകുമ്പോൾ തന്നെ അടയ്ക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സിമെന്റ് നിർമ്മാണ സാമഗ്രികളും മറ്റും വിൽക്കുന്ന കടകൾ തിങ്കളാഴ്ച മാത്രമാണ് അനുവാദമുള്ളത്. ഇത് വൈകിട്ട് 5 മണി വരെ, അത് ഉച്ചയ്ക്ക് 1 മണിക്കാണ് തുറക്കുക. വൈകിട്ട് 5 മണി വരെയാണ് ഇതിന് അനുവാദം നൽകിയിരിക്കുന്നത്. അതുപോലെ ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗും മറ്റുമുള്ള കടകൾ ചൊവ്വാഴ്ച മാത്രമാണ് പ്രവർത്തിക്കുക. ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നഗരസഭാ പരിധിയിൽ ഈ കടകൾക്ക് പ്രവർത്തിക്കാൻ ഒരു അനുവാദം നൽകിയിരിക്കുന്നത്. വ്യാഴം, ശനി ദിവസങ്ങളിലാണ് കാർഷിക ഉപകരണങ്ങളും മറ്റും വളങ്ങളും മറ്റും വിൽക്കുന്ന കടകൾക്ക് പ്രവർത്തിക്കാൻ അനുവാദം നൽകിയിരിക്കുന്നത്. രാവിലെ 7:30 മുതലാണ് ഈ കടകൾ പ്രവർത്തിക്കുക. ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ഇതിനായിട്ടുള്ള ഒരു പ്രവർത്തനാനുമതി. അതുപോലെ നഗരസഭാ പരിധിയിലെ ബേക്കറികൾ, 3 ബേക്കറികൾക്ക് തുറന്ന് പ്രവർത്തിക്കാം. ഉച്ചയ്ക്ക് 2 മണി മുതൽ, രാവിലെ 10 മണിക്ക് തുറക്കുന്ന ബേക്കറികൾ ഉച്ചയ്ക്ക് 2 മണിക്ക് അടയ്ക്കേണ്ടതാണ്. അതുപോലെ അക്ഷയ കേന്ദ്രങ്ങൾക്ക് ചൊവ്വാഴ്ച മാത്രമാണ് പ്രവർത്തനാനുമതി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലാണ് ഒരു നഗരസഭ ചെറിയ ഇളവുകൾ നൽകിയിരിക്കുന്നത്. പരമാവധി ജനങ്ങളെ, അതായത് ഹോം ഡെലിവറികൾ ഉണ്ട്, അതായത് വളണ്ടിയേഴ്സ് മാത്രമേ ആവശ്യ വസ്തുക്കൾ വീടുകളിൽ എത്തിച്ചു നൽകുകയുള്ളൂ. ജില്ലാ റെഡ് സോണിൽ തന്നെ തുടരുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും ജനങ്ങളെ പൂർണ്ണമായും വീട്ടിൽ തന്നെ ഇരുത്താനുള്ള രീതിയിൽ ജനങ്ങൾ നഗരത്തിൽ എത്തുന്നത് കുറയ്ക്കാൻ വേണ്ടി ഹോം ഡെലിവറി സംവിധാനം മാത്രമാണുള്ളത്. ഈ ചെറിയ ചെറിയ കടകൾ മാത്രം തുറക്കുക എന്ന ഒരു ഇളവിലേക്ക് മാത്രമാണ് നഗരസഭ പോയത്. കഴിഞ്ഞ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തതും നഗരസഭാ പരിധിയിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടുള്ള ഈ ഒരു അവസരം, അതായത് കോവിഡ് മുക്തമാണ് ഇപ്പോൾ നഗരസഭ, ഇത് നമ്മൾ ഒരുപാട് ഇന്നും ജാഗ്രത വേണ്ടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നിയന്ത്രണങ്ങൾ, ഇളവുകൾ അനുവദിച്ചാൽ അത് പ്രതികൂലമായി ബാധിക്കും എന്നൊരു ധാരണയെ തുടർന്നാണ് ഇത്തരത്തിൽ ചെറിയ ചെറിയ ഇളവുകൾ നൽകിയത്. നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, പുതുറമ്പ് പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം പങ്കെടുത്തിരുന്നു. ഇവർ തയ്യാറാക്കിയ ഈ ഒരു ലിസ്റ്റ് കുത്തുപറമ്പ് പോലീസിനുടൻ തന്നെ കൈമാറും. ഈ ലിസ്റ്റിൽ നിന്ന് തെറ്റായി പ്രവർത്തിച്ചാൽ, ഇതിനെതിരായി കടകൾ തുറക്കുകയാണെങ്കിൽ കർശന നടപടികൾ സ്വീകരിക്കും. അതുപോലെ ഇവിടെ തുറക്കുന്ന കടകൾ, അതായത് സർക്കാരിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. അതുപോലെ മാസ്ക് ഉപയോഗിക്കണം, ഗ്ലൗസും മറ്റും ഉപയോഗിക്കണം, സാനിറ്റൈസർ ഉപയോഗിക്കണം. ഇതിനെതിരെ പ്രവർത്തിച്ചാൽ, ഇത്തരത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നും നഗരസഭാ ചെയർമാൻ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ കൂത്തുപറമ്പ് മേഖലയിൽ കോവിഡ് കേസുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി ആശങ്ക ഒഴിഞ്ഞു എന്ന് പറയാൻ സാധിക്കുമോ?
പൂർണ്ണമായും ഇല്ല അക്ഷയ, അങ്ങനെ ഒരിക്കലും പറയാൻ സാധിക്കില്ല. കേസുകളുടെ എണ്ണം പൂർണ്ണമായും കുറഞ്ഞിട്ടുണ്ട്, കോവിഡ് മുക്തമാണ്. എന്തുതന്നെയാലും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ 58 പേർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റും എത്തിയിട്ടുണ്ട്. ഇവരൊക്കെ വീടുകളിലും മറ്റും നിരീക്ഷണത്തിലാണ്. 9 പേർ നഗരസഭയുടെ ക്വാറന്റൈൻ കേന്ദ്രങ്ങളിലും നിരീക്ഷണത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവര് മറ്റു ലക്ഷണങ്ങളും മറ്റും ഇവർ പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഇവരെ ആശുപത്രികളിലേക്ക് മറ്റും മാറ്റും. ഇനി വരും ദിവസങ്ങളിലടക്കം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നഗരസഭാ പരിധിയിലേക്ക് ആളുകൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ഒരു സമ്പർക്കം പൂർണ്ണമായി കുറച്ച് ഇവരെ ക്വാറന്റൈൻ ചെയ്ത് വീണ്ടും ഒരു പ്രതിരോധ പ്രവർത്തനമായി മുന്നോട്ട് പോയില്ലെങ്കിൽ അത് ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള ഒരു ചെറിയൊരു വീഴ്ച പോലെയാകും. അതുകൊണ്ട് വരും ദിവസങ്ങളിലടക്കം കേസുകൾ കുറഞ്ഞെങ്കിൽ തന്നെ ജാഗ്രത വേണ്ടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് നഗരസഭ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. അക്ഷയ, ഉദ്യമേഖലയിൽ എത്രത്തോളം പേരാണ് നിലവിൽ നിരീക്ഷണത്തിലുള്ളത്? മേഖലയിൽ ഇപ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന 69 പേർ നിരീക്ഷണത്തിലുണ്ട്. നേരത്തെ കോവിഡ് കേസുമായി ബന്ധപ്പെട്ട് 6 പേർ നിരീക്ഷണത്തിലുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയവരാണ് കൂടുതലായും നിരീക്ഷണത്തിലുള്ളത്. ഇതിൽ 9 പേർ നഗരത്തിലെ നഗരസഭാ പരിധിയിലെ ക്വാറന്റൈൻ കേന്ദ്രങ്ങളിലും ബാക്കി മറ്റുള്ളവർ അവരുടെ വീടുകളിലും തന്നെയാണ് നിരീക്ഷണത്തിലുള്ളത്. അതായത് അവർക്ക് റൂം ക്വാറന്റൈനാണ് അനുവദിച്ചിട്ടുള്ളത്. ഇവരുടെ കാര്യങ്ങളടക്കം പോലീസ് ഉദ്യോഗസ്ഥരും ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരും അടക്കം ദിവസവും വിളിച്ച് അന്വേഷിക്കുകയും തികഞ്ഞൊരു ജാഗ്രതയോടുള്ള പ്രവർത്തനവുമായാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്.